എല്ലാവർക്കും നമസ്കാരം. സെക്യൂർ പോർട്ട്ഫോളിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് നല്ല സ്റ്റോക്കുകളൊക്കെ എടുത്തിട്ട്. അപ്പൊ അത് ഇന്ന് നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ട് എല്ലാവരും സ്റ്റോക്ക് വാങ്ങി അതിൽ പ്രോഫിറ്റ് അടിച്ച് നിൽക്കുകയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോ ഇന്ന് ഞാൻ വെറുതെ ജസ്റ്റ് എന്റെ വാച്ച് ലിസ്റ്റ് ഒക്കെ നോക്കിയപ്പോൾ കുറച്ച് സ്റ്റോക്ക് കിട്ടി. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങൾ നാളെയോ മറന്നാളോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ സ്റ്റോക്കുകളാണെന്ന് എനിക്ക് തോന്നി. അതും നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ആകെ ഒരു 4-5 സ്റ്റോക്കേ ഉള്ളൂ. അപ്പൊ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് വാങ്ങാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് HLE ഗ്ലാസ് കോട്ട് ആണ്. ഇത് BSE ൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നാണ് എന്റെ ഒരു അറിവ്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത് എന്റെ പോർട്ട്ഫോളിയോയിൽ കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നതാണ്. നല്ല മൂവ്മെന്റ്, നല്ല കുറെ പ്രോഫിറ്റ് നമ്മൾ അന്ന് കുറച്ച് ഉണ്ടാക്കിയ ഒരു സ്റ്റോക്കാണ്. അതിനുശേഷം പെട്ടെന്ന് ഒരു ഡ്രോപ്പ് ഇതിൻ്റെ അകത്ത് വന്നു. ഏകദേശം ഒരു 1800 ആ റേഞ്ചിൽ എത്തിയപ്പോൾ പെട്ടെന്ന് അതിന്റെ മൊമെന്റം ലൂസായിട്ട് ജസ്റ്റ് ഒന്ന് വീണു. പിന്നെ അത് കുറെ നാളായിട്ട്, അത് എന്ന് വീണതാണ്, ലാസ്റ്റ് സെപ്റ്റംബർ ആ സമയത്ത് വീണതാണ്. അതിനുശേഷം കുറെ നാളായിട്ട് സൈഡ് വേസിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ജസ്റ്റ് ഇന്ന് നല്ലൊരു ബ്രേക്ക്ഔട്ട് ഇത് തന്നിട്ടുണ്ട്. ബ്രേക്ക്ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബ്രേക്ക്ഔട്ട് ഒന്നുമല്ല, 20% അപ്സൈഡ് മൂവ്മെന്റ് ആണ് ഇത്. പെട്ടെന്ന് എന്ത് കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല കറക്റ്റ് ആയിട്ട്. എന്തായാലും ഒരു മൂവ്മെന്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വോളിയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് സൂം ചെയ്തിട്ട് വരച്ച് കാണിച്ചു തരാം. ഓക്കെ, വരും ദിവസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു വോളിയം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ചെറിയ ചെറിയ ഒരു ഡൗൺഫാൾ ഉണ്ടായിട്ടുള്ള ഒരു കറക്ഷൻ ആണ് അവിടെ വന്നത് മാർക്കറ്റിൽ. അത് കഴിഞ്ഞതിന് ശേഷം വന്നത് ഇന്ന് ഒരു 20% മൂവ്മെന്റ്. അത് 20% എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മൂവ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ അതും നിങ്ങൾ ഈ ക്യാൻഡിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ക്യാൻഡിലിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പിന്നീട് നമ്മുടെ ക്ലാസ്സുകളിൽ ഞാൻ ക്യാൻഡിൽ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു നല്ലൊരു അപ്സൈഡ് മൂവ്മെന്റിലാണ് ക്യാൻഡിൽ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഒന്നും കൂടി നല്ലൊരു മൂവ്മെന്റ്, നല്ലൊരു മൊമെന്റത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നല്ലൊരു സ്റ്റോക്കാണ്, പെട്ടെന്ന് മൂവ്മെന്റ് തരുന്ന സ്റ്റോക്കാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വാങ്ങിയിട്ടപ്പോ ഡെയിലി 5%, 6% ഒക്കെ വെച്ചിട്ട് മൂവ്മെന്റ് തന്നുകൊണ്ടിരുന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോ റിസ്കി സ്റ്റോക്കാണ് ഞാൻ പറഞ്ഞത്. നല്ലൊരു മൂവ്മെന്റ് വന്നിട്ട് പെട്ടെന്ന് ഒരു ഇടിവാണ് വീണത്. 1800 നേരെ 1300, 500 രൂപയുടെ ഏകദേശം 500 രൂപയോളം ഒരു സ്റ്റോക്കിൽ തന്നെ ലോസ് വന്ന ഒരു സ്റ്റോക്കാണ്. അപ്പം എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നും അല്ല. നമ്മൾക്ക് ഇതിന്റെ അകത്ത് കുറച്ച് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ ട്രേഡ് എടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം വാങ്ങാം. ഓക്കെ, പിന്നെ ഒരു അപ്സൈഡ് നേരത്തെ പറഞ്ഞ പോലെ റെസിസ്റ്റൻസ് വരുന്നത് 1800 ആ ഒരു റേഞ്ചിലാണ് റെസിസ്റ്റൻസ് വരുന്നത്. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ ഒരു ടാർഗറ്റ് വെച്ചിരുന്നത് 2600 ആ റേഞ്ചാണ്, 2500, 2600. ഈ ഒരു ഒരു ആ ഒരു റെസിസ്റ്റൻസ് 1800, 1900 ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 1888 ആ ഓക്കെ ഏതാണ്ട് 1900, 1800 ആ ഒരു റേഞ്ചാണ് ബ്രേക്ക്ഔട്ട് ചെയ്യുകയാണെങ്കിൽ, ബ്രേക്ക്ഔട്ട് എന്നൊക്കെ പറഞ്ഞത് ഒരു ദിവസമൊക്കെ തന്നെ മൂവ് ചെയ്യുന്ന എമൗണ്ട് ആണ്, പറഞ്ഞത് യൂണിറ്റ്സ് ആണ്, 100, 200. ഇപ്പൊ ഇന്നത്തെ ചേഞ്ച് നോക്കുകയാണെങ്കിൽ 288 പോയിന്റ് ആണ് ഒക്കെ മൂവ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ 100 മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ തരും. ഓക്കെ, അപ്പൊ അതിനുശേഷം അങ്ങോട്ട് അപ്സൈഡിലേക്ക് നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യത ഉണ്ട്. ഏത് ഈ 1800, 1900 ഒക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വരും ദിവസങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ എല്ലാവരും വാച്ച് ലിസ്റ്റിൽ ഇടുക, വാങ്ങുക. മാത്രമല്ല ഇത് വാങ്ങുമ്പോൾ റിസ്കി ആണ് എന്ന് പറഞ്ഞാൽ BSE ൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് ചിലപ്പോൾ സെൽ ഓഫ് ചെയ്യാൻ നേരത്തെ ചിലപ്പോൾ സെൽ ഓഫ് നടന്നിരിക്കില്ല BSE ഇല്ലെങ്കിൽ. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക. ഓക്കെ, അടുത്ത സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദാനി ടോട്ടൽ ഗ്യാസ് ലിമിറ്റഡ് ആണ്. ഓക്കെ, അപ്പൊ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസത്തെ മൂവ്മെന്റ് മാത്രം ഒരു 11%, നല്ല ഒരു മൂവ്മെന്റ് തന്ന ഒരു സ്റ്റോക്കാണ്. വരും പഴയ ദിവസങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ്സൈഡ് മൂവ്മെന്റ് തന്ന ഒരു സ്റ്റോക്കാണ്. ഇപ്പൊ ഇവിടെ വോളിയം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാം, നല്ലൊരു ഗ്രീൻ ക്യാൻഡിലൂടെ കാണുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒരു കറക്ഷൻ നടന്നിട്ടേ ഉള്ളൂ, അല്ലാണ്ട് ഒരു ഡ്രോപ്പും അവിടെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരു നല്ല ഒരു മൊമെന്റത്തിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. പെട്ടെന്ന് ഇന്നൊരു ദിവസം നല്ലൊരു ബ്രേക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അത് നാളെ ചിലപ്പോൾ താഴത്തേക്ക് കുറച്ച് ഒരു ഡൗൺഫാൾ വരാൻ സാധ്യതയുണ്ട്, ഒരു കറക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാൽ, ക്യാൻഡിൽ കുറിച്ച് അറിയുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചൊക്കെ മനസ്സിലാവും, നേരത്തെ കാണിച്ച ക്യാൻഡിലും ഈ ക്യാൻഡിൽ തമ്മിൽ എന്താ വ്യത്യാസം എന്നൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഒരു കറക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും വരും ദിവസങ്ങളിലേക്കുള്ളൊരു നല്ലൊരു മൂവ്മെന്റ് തരും, കാരണം ഇവിടെ നല്ലൊരു വോളിയം ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതും നിങ്ങൾ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക.
അടുത്ത സ്റ്റോക്ക് ജെ കെ ടയറാണ്. ജെ കെ ടയറ് ഒരു എന്താ പറയുക, ഒരു ജസ്റ്റ് ചെറിയൊരു സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ ഒരു റേഞ്ചിൽ നേരത്തെ തന്നെ ഒരു സപ്പോർട്ടിൽ ഇന്നെ തന്നെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട് ഈ സ്റ്റോക്ക്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ മാത്രമാണ് ഒരു നല്ലൊരു മൂവ്മെന്റ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോ ഈ ഇവിടുന്ന് ഇത് ഇത് ഫാൾ ആയി കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ ഒന്നുകൂടി മാർക്ക് ചെയ്യാം. ഓക്കെ, ഈ ഒരു സപ്പോർട്ട് ഉണ്ട് 123 എന്ന് പറഞ്ഞ സപ്പോർട്ട്. ഓക്കെ, തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പൊ നിലവിൽ ട്രേഡ് ചെയ്യുന്നത്, 127 സപ്പോർട്ടും തൊട്ടടുത്താണ്. അത് ഫാൾ ആയി കഴിഞ്ഞാൽ നല്ലൊരു ഫാള് താഴത്തേക്ക് വരും, പിന്നെ വന്ന് നിൽക്കുക. മിക്കവാറും ഈ ഒരു 100 ആ റേഞ്ചിൽ ഇവിടെ ഒരു നല്ലൊരു മൂവ്മെന്റ് ഉണ്ട്, അവിടെ വന്ന് നിൽക്കുക. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, ഇത് വെരി റിസ്കി ആണ്. ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ 141 എത്തും, പിന്നീട് അങ്ങോട്ട് ഒരു ടാർഗറ്റ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇത് ട്രേഡ് ചെയ്യുക. പക്ഷെ നല്ല പൊട്ടൻഷ്യലും നല്ല മൊമെന്റത്തിൽ നിൽക്കുന്ന സ്റ്റോക്കാണ്. ഓക്കെ അല്ലേ. പിന്നീട് ഉള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക് ലിമിറ്റഡ് ആണ്. ഓക്കെ, അതിന്റെ ഫണ്ടമെന്റൽ കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശരി ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് നിങ്ങളെ ടെക്നിക്കൽ മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അഡ്വാൻസ് ഉള്ള ടൈപ്പ് ഒരു പാറ്റേൺ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, വോളിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഒരു എന്താ പറയുക, കുറച്ച് നല്ല ഒരു ബുള്ളിഷ് ലെവലിലാണ് നിൽക്കുന്നത്. എല്ലാ സ്റ്റോക്കും ഞാൻ ഇപ്പൊ കാണിച്ച എല്ലാം 200 EMA മുകളിലാണ്. നമ്മൾ ഒരു സ്റ്റോക്കും 200 EMA താഴെയുള്ള ഒന്നും നമ്മൾ ബൈ റെക്കമെൻഡേഷൻ കൊടുക്കാറില്ല. 200 EMA മുകളിലാണ് ഇപ്പൊ കാണിച്ച എല്ലാം. ഇതും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതും വരും ദിവസങ്ങളിൽ ഒരു മൂവ്മെന്റ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ 3% മൂവ്മെന്റ് ഇന്ന് തന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു കറക്ഷൻ വന്ന സാധ്യതയുണ്ട്. ഓക്കെ, പക്ഷേ 155 എബോ നല്ലൊരു ബുള്ളിഷ് മൂവ്മെന്റ് തരാൻ സാധ്യതയുണ്ട്. 155 എബോ പോവുകയാണെന്നുണ്ടെങ്കിൽ 166 പെട്ടെന്ന് തന്നെ ഒരു അപ്സൈഡ് മൂവ്മെന്റ് ഇത് തരാൻ സാധ്യതയുണ്ട്. അടുത്ത സ്റ്റോക്ക് അപ്പോളോ ട്യൂബ്സ് ആണ്. അപ്പോളോ ട്യൂബ്സും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാർട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്ത് നല്ലൊരു ഫ്ലോ ആണ് അതിന്റെ ചാർട്ടിന്റെ. നല്ലൊരു ഫ്ലോ ആണ്. ഇവിടെ എത്തിയപ്പോൾ മൊമെന്റ് ലൂസായി, പിന്നെ ഒന്ന് സൈഡ് വേസിൽ പോയി. പക്ഷെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറെ ആരൊക്കെയോ അക്കുമുലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് എന്തായാലും മുകളിലേക്ക് പോകാനുള്ള സ്റ്റോക്കാണ്, കുറച്ചും കൂടിയും മുകളിലേക്ക് പോകും എന്നാണ് പ്രതീക്ഷ. ഇവിടെ ഒരു ഫ്ലാഗിലേക്ക് സ്ട്രക്ചർ വന്നിട്ടുണ്ട്, അവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ക്യാൻഡിലിൽ ചെറിയ സെൽ ഓഫ് നടന്നിട്ടുണ്ട് ലാസ്റ്റ് മൊമെന്റിൽ. അപ്പോൾ ചിലപ്പോൾ നാളെ ഒരു ഡ്രോപ്പ് കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ നല്ലൊരു സപ്പോർട്ട് 906 ഉണ്ട്. അപ്പൊ നാളെ തന്നെ ചാടിക്കേറി വാങ്ങണം എന്ന് ഞാൻ പറയില്ല, ജസ്റ്റ് നോക്കുക. നാളെ രാവിലത്തെ മൂവ്മെന്റ് നോക്കാം. ഞാൻ ലൈവ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ ഇതുപോലെ എന്താ പറയുക, ലൈവോ ഇന്റർഡേ ട്രേഡിംഗ് ഒന്നും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ ജസ്റ്റ് പേഴ്സണൽ ട്രേഡിംഗ് മാത്രമാണ് കൊടുക്കുക. അപ്പൊ ലൈവ് മാർക്കറ്റിൽ ഞാൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ട്രേഡ് ചെയ്യുക. ഓക്കെ അല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തേക്ക് പിക്ക് ചെയ്തിരിക്കുന്ന 5 സ്റ്റോക്സ്. എല്ലാം നല്ല മൊമെന്റത്തിൽ നിൽക്കുന്ന സ്റ്റോക്കാണ്. അപ്പൊ എല്ലാവർക്കും ഉപകാരം ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, താങ്ക് യു സോ മച്ച്. മറ്റൊരു വീഡിയോയിൽ കാണാം.